ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്നാക്സുമായിട്ടല്ല, ഒരു ഉപ്പേരിയായിട്ടാണ്. ഉണ്ണിത്തണ്ട് എന്ന് പറയും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കേണ്ടത് വെച്ചാൽ, ഞാനൊരു വലിയ ഉണ്ണിത്തണ്ട് പകുതി മുറിച്ച് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നന്നായി കഴുകിയിട്ട് നാരൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അടുപ്പത്തിൽ ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് മുറിച്ച് വെച്ച ഉണ്ണിത്തണ്ട് ഇതിലിടാം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ പാകത്തിന് ഉപ്പും. കുറച്ച് വെള്ളം ഒഴിക്കാം. ഇത് നന്നായി ഇളക്കിയ ശേഷം അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച്, അപ്പോൾ ഇതിലേക്ക് ഞാനൊരു പകുതി ഉണ്ണിത്തണ്ട് എടുത്തുകൊണ്ട് ഞാൻ 3/4 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാം. നല്ല എരിവായ കൊണ്ട് ഞാൻ 4 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇടാം. ഇനി ഇത് നന്നായി വാർക്കുക. നമ്മൾ ഇഡ്ഡലിപ്പൊടിക്ക് വാർക്കണ പോലെ നല്ല ചുവക്കണേയും വാർക്കുക. ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണ്. നിങ്ങൾ എങ്ങനെയാണ് ഉണ്ണിത്തണ്ട് ഉപ്പേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പം ഇതാണ് ചുവക്കര വറുത്തിട്ടുണ്ട് ഇതേപോലെ. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വയ്ക്കാം. ഇതാ ഉപ്പേരിയും വെന്തിട്ടുണ്ട്. ഉപ്പേരി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരി വറുത്തില്ലേ, അത് ചൂടാറിയ ശേഷം നന്നായി പൊടിച്ച് ഇതിലേക്ക് ഇടാം. പൊടിച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം ഫൈനായിട്ട് പൊടിയൊന്നുമില്ല. നമ്മൾ ഇഡ്ഡലിപ്പൊടിക്ക് പൊടിക്കണ പോലെ പൊടിച്ചാൽ മതി. നമ്മുടെ ഉപ്പേരി വെള്ളമൊക്കെ വറ്റി വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇത് കുറേശ്ശെ ഇടാം. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടുപുറത്തിൽ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൾ എന്ന പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് വരും. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.